അതിനെ കൊച്ചാക്കണ ആ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി ആയിട്ട് നടക്കണ്ട. നിങ്ങൾ ഇതിനൊത്തും ഇതിനാന്നാണ് മഹാനാന്ന് ഇക്കാസ മുസ്ലിയാരൊക്കെ നമ്മൾ ബഹുമറക്കണം, ബഹുമാനപ്പെട്ട ശേഖരൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ മടങ്ങിയാൽ ഞങ്ങളും മടങ്ങും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെയും പറയുകയാണെങ്കിൽ ഞങ്ങൾ പിന്നെയും പറയും, ഞങ്ങളെ പണി അതൊക്കെ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ടിട്ട് ഇവിടുത്തെ ഈ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ നിങ്ങൾ ഫിതനയാക്കരുത്. യഥാർത്ഥ ഈമാൻ എന്താന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് മനസ്സിലാക്കി നമ്മൾ വാദപ്രതിവാദമൊന്നും വേണ്ട, നേരൊക്കെ വന്ന് ചോദിച്ചു പഠിച്ചാൽ മതി നമ്മളോടൊക്കെ. അത് നമ്മളെപ്പോഴും തയ്യാറാണ് വാദപ്രതിവാദത്തിനൊന്നും. ഇനി വാദപ്രതിവാദങ്ങൾക്ക് വേണമെന്നുണ്ടോ? എന്നാൽ ഞങ്ങളെയും തയ്യാറാണ്. ഞങ്ങളെ കൂട്ടത്തിലേക്ക് പറ്റേണ്ടതായ ഇഷ്ടംമാരി കുട്ടികളെ ഞങ്ങളൊപ്പുണ്ട്. ഞങ്ങളെ പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റുന്നതായ നിൽക്കും, പക്ഷേ അത് അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ ആ വിഷയം ചോദിച്ച് ഞങ്ങളോട് വന്ന് പഠിച്ചാൽ മതി എന്താണ് തൊഴിൽ, എന്താണ് ശിർക്ക് എന്നൊക്കെ. അപ്പം അതുകൊണ്ടിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും സമസ്ത കേരള ജമീയത്തുലമായി ഞങ്ങൾക്ക് ചെറുതാക്കാൻ സാധിക്കില്ല. അത് വലിയൊരു അള്ളാഹു ബഹുമാനിച്ച്, അള്ളാഹു ആദരിച്ച്, അള്ളാഹു ഇഷ്ടപ്പെട്ടതായ വലിയൊരു സംഘടനയാണ്. അതിൻ്റെ ഒരു പ്രകടനമാണ് ഇന്നിവിടെ കാണേണ്ടത്. നിങ്ങൾ ഇത്രമാത്രം ആളുകൾ ഇവിടെ പങ്കെടുത്തുകൊണ്ടിട്ട് ഈ സമ്മേളനം വിജയിപ്പിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രകടനമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോടൊക്കെ പ്രത്യേകമായി ഉണർത്താനുള്ളത്, നിങ്ങൾ നടക്കണമായിരിക്കും, നിങ്ങൾ നടന്നോളിയും, നിങ്ങളെ സംഘടനകളൊക്കെ നിങ്ങൾ ഉണ്ടായിക്കോളെന്ന് നമുക്ക് എതിരില്ല. നമ്മൾ നിങ്ങളെ സംഘടന എതിർക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ സംഘടന നിങ്ങളെ പിന്നെ നിങ്ങൾക്കുള്ള ഓഫീസുകൾ തച്ച് ഇതിലൊന്നും ഞങ്ങൾ വരണമില്ലല്ലോ. നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടപ്പെടണം, ഇന്ത്യ രാജ്യമല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ളവണം പ്രവർത്തിക്കാമല്ലോ. നിങ്ങൾ നിങ്ങളെ സംഘടന നിങ്ങളെ പ്രവർത്തനമൊക്കെ ആയിട്ട് നിങ്ങൾ പോയിക്കോളൂ, അതിന് കുഴപ്പമില്ല. എതിർപ്പുകളൊക്കെ മാന്യമായിട്ടാവണം, അതാണ് പറയാനുള്ളത്. ഞങ്ങൾ വ്യക്തിപരമായി എതിർക്കലില്ല ആരും. ഞങ്ങൾ സംഘടനകളെ എതിർക്കും, ആശയപരമായി എതിർക്കും, അത് എന്നും എതിർക്കുകയും ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജമീയത്തുലമ്മനോട് ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനങ്ങളോട് നമുക്ക് പറയാനുള്ളത്, ഇവിടുത്തെ മറ്റ് ബിദഅ പ്രസ്ഥാനങ്ങളോട് നമുക്ക് പറയാനുള്ളത്, സമസ്ത കേരള ജമീയത്തുലമ്മനോട് നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ട. അത് കളിച്ചാൽ ആ കൂതി ഞങ്ങൾ അവസാനിപ്പിക്കും, യാതൊരു സംശയമില്ല എന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ടിട്ട്, ഇത് അള്ളാഹു ഇഷ്ടപ്പെട്ടതായ ദീൻ്റെ ഒരു സംഘടനയാണ്. മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണ് ഇതിനെ സ്ഥാപിച്ചിട്ടുള്ളത്. ഔലിയാക്കന്മാരെന്ന് നമുക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് നമ്മൾ ഔലിയാക്കന്മാരെന്ന് പറയുന്നത്. വിശ്വാസമില്ലാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ, അവർക്ക് അത് വിശ്വാസം ചെല്ലോ. ഔലിയാവിന് വിശ്വാസമില്ല, ഞങ്ങളുടെ പിന്നിലാളും ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ആളുകളൊക്കെ ഞങ്ങളെ കൂടെ നിൽക്കണമെന്നുണ്ടെന്നറിയോ? അമ്പിയാവ് ഔലിയാവിൻ്റെ മരണത്തിൻ്റെ ശേഷം അവർക്കുള്ളതായ മദതുകൾ ഉണ്ടാവും. ആ മദതുകൾ അവർ ചെയ്തുകൊണ്ടിരിക്കണം ഞങ്ങൾക്കൊക്കെ. നിങ്ങൾക്കത് വിശ്വാസമില്ല, നിങ്ങൾക്ക് ആ മദത് ഉണ്ടാവില്ലേ? അപ്പോൾ അതുകൊണ്ട് ഏതായാലും നിങ്ങൾ നിങ്ങളെ ആശയങ്ങളൊക്കെ പറഞ്ഞു പോയിക്കോളി. സമസ്തനെ എങ്ങനെ എതിർത്തുകൊണ്ടും ആയത്തുകൾക്കുള്ളതായ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടും ഖുർആന് വിരുദ്ധമായി വരുന്ന ഹദീസുകളെ തള്ളണമെന്നൊക്കെ പറഞ്ഞിട്ട്, ഖുർആന് വിരുദ്ധമായി ഹദീസ് വരില്ലല്ലോ, അതല്ലേ ഖുർആനെ ബയാൻ ചെയ്യല്ലേ. നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ മനസ്സിലാണില്ല എന്ന് പറഞ്ഞാൽ മതി. മൗലവിക്ക് ഒരു ഹദീസും ഖുർആനോടി നോക്കുമ്പോൾ ആ ഹദീസിൻ്റെ അർത്ഥം മൂപ്പർക്ക് മനസ്സിലാണില്ല, അതാണ് ഇപ്പം ഇതിൻ്റെ സത്യം. അപ്പോൾ അത് ഖുർആനോട് എതിരാണ്, ഖുർആനോട് എതിരാണെന്ന്. ഇതാണ് ഖുർആനും ഹദീസും മനസ്സിലാക്കണമെന്ന് ഞങ്ങൾ പറയണത്. അപ്പോൾ ഖുർആനോട് എതിരായി കൊണ്ട് ഒരു ഹദി എന്ത് വിട്ടിത്തരാണ് ഈ പറഞ്ഞതെങ്കിൽ, ഖുർആനോട് വിരുദ്ധമായി വരുന്ന ഹദീസിനെ തള്ളണം. ഹദീസിനെ എങ്ങനെ തള്ളാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള അഖ്വാല് അഫ്ഖാലുകൾ തഖാലീറുകളല്ലേ ഹദീസുകൾ. അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം? ഖുർആനെ മാത്രമേ അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകും, അതിൽ യാതൊരു സംശയമില്ല. നിങ്ങളെ വാദം ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ നിങ്ങൾ ഖുർആൻ ഹദീസ് എന്ന് പറഞ്ഞപ്പോൾ ഹദീസ് നിങ്ങൾ തള്ളിക്കൊണ്ട് ഖുർആനോണ്ട് മാത്രം അവർ ഖുർആൻ്റെ ആളുകളായിക്കൊണ്ട് നിങ്ങൾ മാറാം. അതുകൊണ്ടാണ് നിങ്ങളെ സംബന്ധിച്ച് മുമ്പന്നെ മഹാന്മാരാവുന്ന ഞങ്ങളെ ഉസ്താദന്മാർ വിലയിരുത്തിയത് നിങ്ങൾ മൂത്തുദീങ്ങളാണെന്നുള്ളത്, യാതൊരു സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കട്ടെ. സമസ്ത കേരള ജമീയത്തുലമയെ അള്ളാഹു ഉയർച്ചയെന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. സമസ്ത കേരള ജമീയത്തുലമയ്ക്ക് എതിൽ വരുന്നതായ സർവ്വ ദുശക്തികൾ അവരെ ശരീരത്തോട്ടൊക്കെ സമസ്തനെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രസ്ഥാനത്തിന് അള്ളാഹു ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. പിന്നെ ഞങ്ങൾ സുന്നികൾ തമ്മിൽ പല എതിർപ്പുകളൊക്കെ ഉണ്ടാവും സംഘടനാപരമായിട്ട്, അത് കണ്ട് കണ്ട് ഞങ്ങൾ വയ്യാതെ കൂടട്ടെ. ഞങ്ങൾ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ ഞങ്ങളൊക്കെ ഈ സുന്നത്ത് ജമാഅത്തിനെതിരെ ആര് ശബ്ദിച്ചാലും എല്ലാ സുന്നികളും ഒന്ന് തന്നെ ആയിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.